ഹായ് എവ്രിവൺ, മൈ നെയിം ഇസ് ഹർഷ ആൻഡ് വെൽക്കം ബാക്ക്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ഹോൾ വീഡിയോ ചെയ്യണം. അതും ഒരു ക്ലോതിങ് ഹോളാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെറ്റർണിറ്റി വിയർ ഹോളാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. മെറ്റർണിറ്റി വിയർ ഹോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓബ്വിയസ്ലി നമ്മൾ പ്രെഗ്നൻ്റ് ആകുമ്പോൾ നമ്മുടെ നമ്മൾ വെയ്റ്റ് കൂടും അല്ലേ, നമുക്ക് നമ്മുടെ പഴയ തുണികളൊക്കെ എല്ലാം ടൈറ്റാവും. എനിക്കും അങ്ങനെ തന്നെ വന്നു, ഒരുപാട് ടൈറ്റ് എന്നല്ല, എന്നാലും കുറേയൊക്കെ എനിക്ക് ടൈറ്റായി. അപ്പം ഓബ്വിയസ്ലി പുതിയ ഡ്രസ്സുകൾ എന്തായാലും വാങ്ങിക്കേണ്ടി വരും. എനിക്ക് മീൻസ് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതൊക്കെ എനിക്ക് നോർമൽ കുഴപ്പമില്ല, നമുക്കത് മാർജിൻ ഉണ്ടാവും, അത് നമുക്ക് അഴിച്ചിട്ടിട്ടൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്നതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറെ എങ്ങും പുറത്തെങ്കിലും നമുക്ക് പോകാൻ പറ്റുന്നില്ല, പക്ഷേ നമ്മൾ അറ്റ്ലീസ്റ്റ് ഹോസ്പിറ്റലിലെങ്കിലും പോകണം. ഹോസ്പിറ്റൽ വിസിറ്റിനെങ്കിലും നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഡ്രസ്സ് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സുകൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാം ഭയങ്കര അഫോർഡബിൾ റേഞ്ചിലുള്ള മെറ്റർണിറ്റി വിയേഴ്സ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഇതൊക്കെ മെറ്റർണിറ്റി വിയേഴ്സ് ആണെങ്കിലും നമുക്ക് ആഫ്റ്റർ ഡെലിവറിയും നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കുർത്തയുടെ ഡീറ്റെയിലിങ്സ് പറയാം. ഇത് ഒരു എന്താ പറയുക, ഒരു പിങ്ക് കളർ, നല്ലൊരു പിങ്ക് കളർ കുർത്തയാണ്. ഇവിടെയൊക്കെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് ആൻഡ് ചെറിയ മൂന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല, നമുക്ക് നോർമലി ഇടുന്ന ടൈപ്പാണ് ആൻഡ് സ്ലിം ഫിറ്റ് കുർത്തയാണ്. ചെറുതായിട്ട് നമുക്ക് ഫ്ലെയർ ഉണ്ട് ആൻഡ് ഇത് നമുക്ക് ഒരു ഇതാ ഇങ്ങനത്തെ ഒരു പാൻസിൻ്റെ കൂടെയാണ് കേട്ടോ വരുന്നത്. ഒരു വൈറ്റ് കളർ പാൻസാണ്, സ്ട്രെയിറ്റ് പാൻസാണ് ആൻഡ് ഇതിൻ്റെ താഴെ ബോട്ടം സൈഡിലും നമുക്ക് നല്ല എംബ്രോയിഡറി വർക്ക്, എംബ്രോയിഡറി അല്ല ഇത് ശരിക്കും പ്രിൻ്റാണ്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് പാൻറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് പ്രിൻറ്റഡ് ആണ് കേട്ടോ. ഇത് അല്ലാണ്ട് ഇങ്ങനെ എംബ്രോയിഡറി വർക്കല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ പാൻസ് നമുക്ക് വേറെ ഏതെങ്കിലും കുർത്തയുടെ കൂടെ വേണമെങ്കിലും ഒബ്വിയസ്ലി പെയർ ചെയ്യാൻ പറ്റും. അപ്പം ഇതും ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, എനിക്കൊന്നു ബ്ലൂ ആയിരുന്നു. പക്ഷേ ബ്ലൂ എൻ്റെ കയ്യിൽ ഒരുപാടുള്ളത് കാരണം ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്തത് ആൻഡ് ഐ തിങ്ക് നല്ലൊരു കളറാണ്, എല്ലാവർക്കും സ്യൂട്ട് ചെയ്യുന്ന ഒരു കളർ, എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും ഒരു കളർ. ആൻഡ് ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ജ്വല്ലറി വേണമെങ്കിലും പെയർ ചെയ്യാം പറ്റും. സിമ്പിൾ എലിഗൻ്റ് ആയിട്ടുള്ളൊരു കുർത്ത ഇതാണ്. ഇതൊരു ബ്ലൂ കളർ പ്രിൻറ്റഡ് കുർത്തയാണ്. 3/4 ലെങ്ത് ആണ് ഇതിൽ ഉള്ളത് നമുക്ക് ആൻഡ് കാഫ് ലെങ്ത് വരെ നമുക്കിതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. മിക്ക കുർത്തകളും ഞാൻ കോട്ടൻ്റെ ആണ് വാങ്ങിച്ചേക്കുന്നത്, കാരണം നമുക്ക് കോട്ടൺ ആണ് ശരിക്കും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഈ സമയത്തൊക്കെ. ആൻഡ് ഇതും ഒരു കുർത്ത പാൻറ്റ് സെറ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സ്ലീവ്സ് കൊടുത്തേക്കുന്ന ഡിസൈൻ ഉള്ളത് ഈ ഒരു ചെക്ക് പോലത്തെ, ഈ ഡിസൈൻ്റെ തന്നെ ട്രൗസേഴ്സ്, ഈ ഡിസൈൻ്റെ തന്നെ ട്രൗസേഴ്സ് ആണ് നമുക്ക് വരുന്നത്. സ്ട്രെയിറ്റ് ട്രൗസർ ആണെന്ന് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ശരിക്കും. ഈ ഒരു രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ കൂടെ ശരിക്കും സിൽവർ ജ്വല്ലറി ഒക്കെ വെച്ചിട്ട് നമ്മൾ പെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് ഈ ഒരു സെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി സിമ്പിളാണ്, യെറ്റ് എലിഗൻറ്റ് എന്ന്, സിമ്പിൾ യെറ്റ് എലിഗൻറ്റ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു പാറ്റേൺ ആണ് ഇത്. ഇതിലും ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളർ ആയത് കൊണ്ടാണ്. ഐ നോ ഇത് ബ്ലൂ ആണ്, ബട്ട് ഈ ഒരു സീ ബ്ലൂ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാലും ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ വാങ്ങിച്ചത് തന്നെ. എനിക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ റെഡ് മെറൂൺ ആൻഡ് ബ്ലൂ ദുപ്പട്ടയൊക്കെ ഇട്ടിട്ട് ഒരു സൽവാർ ചുരിദാർ പോലെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ തന്നെ ആസ് ഇറ്റ് ഈസ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഒരു കുർത്ത ട്രൗസർ സെറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും.
ഈ ഒരു ഗ്രേ കളർ കുർത്തിയാണ്. ഇത് ബേസിക്കലി സ്ലീവ്ലെസ് ആണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ചെക്ക് 3/4 സ്ലീവ്സ് ഉള്ള ഒരു ഷ്രഗും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഉള്ളിലിട്ടിട്ട് ഇത് അതിൻ്റെ മേലിടാം. സ്ലീവ്ലെസ് ഇടുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂടെ ഈ ഒരു ഷ്രഗും കൂടെ വന്ന് കഴിയുമ്പോഴാണ് കുറച്ചും കൂടി ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ആൻഡ് ഈ ഒരു കുർത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ പ്ലെയിൻ കുർത്തിയാണ് താഴെ വരെ. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് രണ്ട് പൂ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റോസാ പോണ ബ്ലാക്ക് റോസാണ്. ആൻഡ് ഇതിൻ്റെ താഴെ ഇവിടെ ടാസൽസും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയാണ്. ആൻഡ് അതിൻ്റെ കൂടെ നമുക്ക് എന്താ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഷ്രഗാണ് കിട്ടുന്നത്. നല്ല ലെങ്ത്തുള്ള ഷ്രഗാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. അപ്പം ഈ ഒരു ഷ്രഗ് നമുക്ക് ബ്ലാക്ക് കുർത്ത വേറെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ വൈറ്റ് അങ്ങനെയൊക്കെ നമുക്കിത് പെയർ ചെയ്യാൻ പറ്റും. ഷ്രഗ്സ് നമുക്ക് നല്ല കോട്ടൺ ഷ്രഗാണ്. അപ്പം നമുക്ക് മൾട്ടിപ്പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഒരു കുർത്തയാണ് നമുക്കിവിടെ. ദാ ചെറിയൊരു ബാൻഡ് നെക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് വി ആണ് ഇവിടെ കൊടുത്തിരുന്നത്. സ്ലീവ്സ് നമുക്ക് 3/4 സ്ലീവ്സ് ആണ്. ആൻഡ് ഷോർട്ട് ടൈപ്പ് പാറ്റേൺ ആണ് ശരിക്കും ഇത് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല കോട്ടൺ ആണ്. നല്ല കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ശരിക്കും ഈ ഒരു കുർത്ത ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം ഭയങ്കര നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല സ്ട്രെയിറ്റ് ഫിറ്റ് ആണ്. അപ്പം നല്ല സ്മാർട്ട് ആണിത്. നിങ്ങൾക്ക് ലെഗിങ്സിൻ്റെ കൂടെ ഒക്കെ പാൻസ് നോർമൽ കോട്ടൺ പാൻസ് ഉണ്ട് അതിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരു പീസാണ് കേട്ടോ ഇത്. ഈ ഒരു കുർത്തയും എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ കുർത്തസൊക്കെ ഇടാനാണ് ഇഷ്ടം. കാരണം നമുക്കൊരു നല്ലൊരു സ്മാർട്ട് ഫീലിംഗ് വരും ഇത്. ഒരു സംഭവമാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ശരിക്കും ഒരു ബ്ലാക്ക് ഷർട്ടാണ്. ലോങ് ഷർട്ടാണ്. എനിക്കെന്തോ ഈ പ്രെഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഷർട്ട് ടൈപ്പ് കാര്യങ്ങളൊക്കെ ഇടാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഒരു ഷർട്ട് വാങ്ങിച്ചു. ബ്ലാക്ക് ഞാൻ വാങ്ങിച്ചു. കോളർ നമുക്ക് നെക്ക് ഉണ്ട്. ഫുൾ താഴെ വരെ നമുക്കിവിടെ ബട്ടൺ ഉണ്ട്. സ്ലീവ്സ് നമുക്കിങ്ങനെ റോൾ അപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കോട്ടൺ ആൻഡ് ക്രേപ്പ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അത് കാരണം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഒരു ചൂടൊന്നും ഉടുക്കില്ലത് കണ്ടില്ല. ആൻഡ് കുറച്ചിങ്ങനെ ഷ്രിങ്ക്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കപ്പോൾ ഇത് അയൺ ചെയ്യണ്ടേ അങ്ങനത്തെ ഒന്നും വരില്ല. ഇങ്ങനത്തെ ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ആൻഡ് നല്ല സ്മാർട്ടാണ് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റ്സ് ഉണ്ട്. മീൻസ് ബ്ലാക്ക് ഷർട്ട് ഒക്കെ ആർക്കായി ശരിക്കും ഇഷ്ടമല്ലാത്തത് അല്ലേ. അപ്പം ഷർട്ട്സൊക്കെ ആയത് കാരണം നമുക്ക് നല്ല കംഫർട്ടബിളും ആണ് ഇടാനായിട്ട് നമ്മുടെ വയറിൻ്റെ പോർഷനൊക്കെ വരുമ്പോൾ. ആൻഡ് നല്ല ലൂസ് ഷർട്ട്സൊക്കെ ഇടുന്നതും നല്ല ട്രെൻഡിയാണ്. നല്ല അനാർക്കലി കുർത്തയാണ് കേട്ടോ. ഹാഫ് ലെങ്ത് വരുന്ന അനാർക്കലി കുർത്തയാണ്. ബാന്ധിനി പ്രിന്റ് ആണ് ഇത് കൊടുത്തേക്കുന്നത്. ഈ ഒരു കുർത്ത ഞാൻ ഈ ഒരു കളറ് കണ്ടിട്ട് മാത്രം വാങ്ങിച്ചു കേട്ടോ. കാരണം എനിക്ക് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബോട്ടിൽ ഗ്രീൻ കളറിൽ എനിക്ക് ഒന്നും ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ ഈ ഒരു കുർത്ത അപ്പം തന്നെ വാങ്ങിച്ചു. നമുക്കിവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറുതായിട്ട് സിൽവർ ഡീറ്റെയിലിങ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബട്ടണും നല്ല രസമുള്ള ഭംഗിയുള്ള ബട്ടൺ ആണ് കേട്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്. ആൻഡ് സിമ്പിൾ കുർത്തയാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. നമുക്ക് 3/4 സ്ലീവ്
ഡിസീസ് വരുന്നുണ്ട്. അനാർക്കലി ആയത് കാരണം നമുക്ക് വയറിൻ്റെ ആ ഒരു ടമ്മി ഏരിയയിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇടാനായിട്ട്. ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇടാൻ പറ്റും. ഇത് പ്യുർ കോട്ടൺ അല്ല, റയോൺ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അത് കാരണം ചൂടെടുക്കാൻ കുറച്ച് സാധ്യതയുണ്ട്. ഓൾ ഇൻ ഓൾ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, കളർ നല്ല രസമാണ്. ഈ ഒരു കളർ ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയാണ്, അത് നല്ല അട്രാക്റ്റീവ് ആണ് ഈ ഒരു കളർ തന്നെ. അപ്പം ശരിക്കും ഈ ഒരു കളർ കണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കുർത്ത വാങ്ങിച്ചത് തന്നെ. പക്ഷെ എല്ലാം കൊണ്ടും മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് ഇവിടെ കുറച്ച് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ഒരു ലേസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചെറിയ ഏതെങ്കിലും ഒരു പാർട്ടി ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇത് ഇടാൻ പറ്റും. റൗണ്ട് നെക്കാണ് ശരിക്കും, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ കാണുകയാണെങ്കിൽ നമുക്കിത് എൻഡ് വരെ ഈ ഒരു പ്രിൻറ്റഡ് ഭാഗം നമുക്ക് കുറച്ച് ഷോർട്ടായിട്ടും വരും. ആൻഡ് അതിൻ്റെ താഴോട്ട് നമുക്ക് ഈ ഒരു എക്സ്ട്രാ നമ്മുടെ ഷ്രഗ് പോലത്തെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അങ്ങനെയാണ്. പക്ഷെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഈ ഒരു ഷ്രഗ് എന്ന് പറയുന്നത്. ഇതും ശരിക്കും നല്ലൊരു കുർത്തയാണ്, നല്ല പാരറ്റ്, നല്ലൊരു കളറാണ്. പാരറ്റ് ഗ്രീൻ ആൻഡ് അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ കൂടെ ഈ ഒരു ഗോൾഡൻ കളർ ലേസും കൂടെ വരുമ്പോൾ നല്ല നല്ല രസമായിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചെറിയ ഏതെങ്കിലും ഒരു ഫങ്ഷനൊക്കെ പോവാണെങ്കിൽ ഇത് ഇടാനായിട്ട് എനിക്ക് തോന്നുന്നു വലിയ തിരക്കേടില്ല. മെറ്റീരിയൽ പോളിക്രേപ്പ് മെറ്റീരിയൽ ഇഷ്ടമില്ലാത്തവർക്ക് ഒബ്വിയസ്ലി ഇതൊരു നോനോ തന്നെയാണ്. പേഴ്സണലി എനിക്ക് കോട്ടൺ ആണ് ഇഷ്ടമെങ്കിലും ഞാൻ എല്ലാം ഇടും, മീൻസ് എല്ലാ മെറ്റീരിയലും ഇടും. എനിക്ക് ഡിസൈൻ പാറ്റേൺ ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ ഇടും. ഞാൻ അങ്ങനെ വിചാരിക്കാറില്ല ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ഭയങ്കര ലോങ് ആവേഴ്സിന് വേണ്ടിയിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി കോട്ടൺ പ്രിഫർ ചെയ്യും. പക്ഷേ അത് ഇച്ചിരിയൊക്കെ നേരത്തേക്കൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിലും ഞാൻ പോളിക്രേപ്പ് റയോൺ ഷിഫോൺ മെറ്റീരിയലും എനിക്ക് ഇടുന്നതിന് വലിയ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ മെറ്റർണിറ്റി വെയർ ഹോളിൻ്റെ വീഡിയോ. ഐ ഹോപ്പ് എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളത്. ഇനി ഒരു ഹോൾ വീഡിയോ കൂടി ചെയ്യാനുണ്ട്. അത് പ്രോപ്പർ ഒരു മെറ്റർണിറ്റി വെയർ ഹോളാണ് ഇത്. ശരിക്കും നോർമൽ ഒരു കുർത്ത ഹോൾ വേണമെങ്കിൽ കരുതാം, പക്ഷേ ഒരു പ്രോപ്പർ മെറ്റർണിറ്റി ഹോൾ ഞാൻ വാങ്ങിച്ച് മീൻസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ഒബ്വിയസ്ലി ആഫ്റ്റർ ഡെലിവറി നമുക്ക് ഫീഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കുറച്ച് ഡ്രസ്സസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹോൾ വീഡിയോ ഉടനെ തന്നെ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും സ്റ്റേ ഹെൽത്തി, ഹാപ്പി ആൻഡ് ബ്ലെസ്ഡ് ആൻഡ് ലവ് യുവർ സെൽഫ്. ബൈ.